Hello, welcome to my class. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടൈപ്പ് വെൽഡിംഗ് പ്രോസസ്സാണ്, സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് പ്രോസസ്സ്. ആ പേരിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു ആർക്ക് വെൽഡിംഗ് പ്രോസസ്സാണ്. അതായത് ഇലക്ട്രോഡിൻ്റെയും വർക്ക് പീസിൻ്റെയും ഇടയിൽ ഒരു ആർക്ക് ക്രിയേറ്റ് ചെയ്ത് ആ ഈറ്റ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വെൽഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഡിഫറൻസ് എന്താണെന്നും ഇതിൻ്റെ സാധാരണ വെൽഡിങ്ങിൽ നിന്ന് ഇതിൻ്റെ മെയിൻ ഡിഫറൻസ് എന്താണെന്നും ഇതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ഫിഗറിലോട്ട് വരാം. ഞാൻ സബ്മേർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൻ്റെ ഒരു ബേസിക് ഫിഗറാണ് വരച്ചിട്ടുള്ളത്. ഇതിൽ അടങ്ങിയിട്ടുള്ളത് ഒരു ഫ്ലെക്സ് ഫീഡ് ട്യൂബ് ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഫില്ലർ റോഡ് ഉണ്ട്. നമ്മൾ ബേസ്മെൻറ്റിൽ അതായത് എങ്ങനെയാണോ വെൽഡിങ് കഴിഞ്ഞാലുള്ള ഒരു സെറ്റപ്പ് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ അറിയാം, ഒരു ഇലക്ട്രോഡ് ഉണ്ടാകും. ആ ഇലക്ട്രോഡും വർക്ക് പീസിൻ്റെയും ഇടയിലാണ് ആർക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. അതൊരു ഇലക്ട്രിക് കറണ്ട് അതിലൂടെ പാസ് ചെയ്യാൻ. ഇതിലൊരു പവർ സോഴ്സ്, ഒരു പവർ സപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. ആ പവർ സപ്ലൈയിൽ നിന്ന് കറണ്ട് പാസ് ചെയ്യുമ്പോൾ ഇലക്ട്രോഡിൻ്റെയും വർക്ക് പീസിൻ്റെ ഇടയും എന്ത് ചെയ്യുന്നുണ്ട്, ആർക്ക് വരുന്നുണ്ട്. ആ ആർക്ക് കാരണമാണ് എന്ത് സംഭവിക്കുന്നത്, വെൽഡിങ് ഉണ്ടാകുന്നത്. അതാണ് നമ്മൾ സാധാരണ വെൽഡിങ് പ്രോസസ്സ്. പക്ഷെ അതിൽ നിന്ന് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ആർക്ക്, ഇവിടെ ഉണ്ടാകുന്ന ആർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. ആർക്ക് ഓഫ് ഫ്യൂംസ് ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കാണാൻ പറ്റില്ല. ഇത് സബ്മേർജ് ചെയ്തിട്ടുണ്ട്. ആർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഫ്ലെക്സിൻ്റെ അടിയിലാണ്, ഫ്ലെക്സ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ടാവും ആ ആർക്കിനെ. അതാണ് ഇതിൻ്റെ മെയിൻ ഡിഫറൻസ്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് എങ്ങനെ വന്നത്, സബ്മേർജ്ഡ് ആർക്ക് വെൽഡിങ് എന്ന് പറയാൻ കാരണം. ഓക്കെ, ഇനി ഇതിൻ്റെ അതായത് നമ്മൾ ഫ്ലെക്സ് ഉണ്ട്. ഈ ഫ്ലെക്സിൽ നമ്മൾ മെയിൻ പോയിന്റ് നോക്കേണ്ടത്, ഫ്ലെക്സ് ഒരു ഗ്രാനുലാർ ഫ്ലെക്സ് ആണ്, ഒരു കോമ്പിനേഷനാണ്. ആ കോമ്പിനേഷനിൽ മെയിനായിട്ട് വരുന്നത് ലൈം, സിലിക്ക, മാംഗനീസ് ഓക്സൈഡ്, കാൽസ്യം ഫ്ലൂറൈഡ്. ഇതിൻ്റെ എല്ലാം കൂടിയും കോമ്പിനേഷനാണ് ഇവിടെ ഫ്ലെക്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്ലെക്സിൻ്റെ അടിയിലാണ് എന്ത് വരിക, ഇലക്ട്രോഡ് വരിക. നമ്മൾ എന്ത് ചെയ്യാം, വെൽഡിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലെക്സ് ഫീഡ് ട്യൂബ് ഉണ്ടാവും. ആ ഫ്ലെക്സ് ഫീഡ് ട്യൂബിൽ എന്ത് ചെയ്യും, ആദ്യം നമ്മൾ ഫ്ലെക്സ് ജോയിൻറ്റിൽ ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യും. അതിനെ തുടർന്നാണ് എന്ത് വരിക, ഇലക്ട്രോഡ് വരിക. ഈ ഇലക്ട്രോഡ് എവിടെയാണ് വരിക, ഫ്ലെക്സിൻ്റെ അടിയിലാണ് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കുക, ഇതിലൂടെ നമ്മൾ എന്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ വെൽഡ് ചെയ്യുന്ന ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് കൊടുക്കും, ഒരു ഫീഡ് ട്യൂബിലൂടെ ഫ്ലെക്സ് പ്രൊവൈഡ് ചെയ്യും. ആ ഫ്ലെക്സ് എന്ത് ചെയ്യും, നമ്മൾ ടോട്ടൽ കവർ ചെയ്ത് വെക്കും. അതിന് നേരെ ബാക്കിലായിട്ടാണ് എന്ത് വരിക, ഇലക്ട്രോഡ് വരിക. ഈ ഇലക്ട്രോഡ് എന്ത് ചെയ്യും, സബ്മേർജ് ചെയ്തിട്ടുണ്ടാവും. ഈ ഫ്ലെക്സിൻ്റെ ഉള്ളിലായിട്ടാണ് വരിക. ഇവിടെയാണ് നമ്മൾ ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആർക്ക് കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി ഇലക്ട്രോഡ് പ്രൊവൈഡ് ചെയ്യുന്ന പല ടൈപ്പ് ഉണ്ട്. നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് പറയാം. ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ സിംഗിൾ വയർ ഉണ്ട്, ടിൻ വയർ ഉണ്ട്. അതായത് ഒരു സിംഗിൾ വയർ ആണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ഇലക്ട്രോഡേ കൊടുക്കുന്നുള്ളൂ, അതിനൊരു പവർ സപ്ലൈ ഉണ്ടാവും. ഇനിയാണെങ്കിൽ ടിൻ വയർ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ പവർ സപ്ലൈയിൽ തന്നെ നമ്മൾ എന്ത് കൊടുക്കും, ഒരു പവർ സപ്ലൈയിൽ തന്നെ 2 വയർ കൊടുക്കും. ഓക്കെ, അതിൽ രണ്ടിലും, അതായത് സിംഗിൾ വയർ ആണെങ്കിലും ടിൻ വയർ ആണെന്നുണ്ടെങ്കിലും നമ്മൾ DC പവർ സോഴ്സാണ് കൊടുക്കുക. ഇനി അതല്ല, ഒരു ഇലക്ട്രോഡ് വയർ ഉണ്ട്, വേറെ ഇലക്ട്രോഡ് വയറും കൊടുത്തു, 2 ഇലക്ട്രോഡ് വയർ കൊടുത്തു. ഇവിടെ കൊടുക്കുന്ന ഇലക്ട്രോഡ് എന്ന് പറഞ്ഞാൽ ബെയർ ഇലക്ട്രോഡാണ്. അതായത് ഫ്ലെക്സിൻ്റെ കോട്ടിങ് ഉണ്ടാവില്ല. ഇവിടെ ഫ്ലെക്സിൻ്റെ കോട്ടിങ് ആവശ്യമില്ല. ഫ്ലെക്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഫ്ലെക്സിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്, അറ്റ്മോസ്ഫിയർ ആയിട്ടുള്ള കോണ്ടാക്റ്റ് ഒഴിവാക്കുക, അതേപോലെ ആർക്ക് സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, വെൽഡിങ് സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യുക. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, ഫ്ലെക്സ് ഉപയോഗിക്കണമെന്ന് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇലക്ട്രോഡ് വയർ കൊടുക്കുന്ന മെത്തേഡുകൾ പല ടൈപ്പ് ഉണ്ട്. സാധാരണ 5 ആണ്. അതായത് സിംഗിൾ വയർ, ഫസ്റ്റ് വൺ സിംഗിൾ വയർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഇലക്ട്രോഡ് ഉണ്ടാവും. ആ ഇലക്ട്രോഡിലോട്ട് ഒരു പവർ സപ്ലൈ കൊടുത്തിട്ടുണ്ടാവും. ഇനി ടിൻ വയർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പവർ സോഴ്സിൽ നിന്ന് തന്നെ 2 ഇലക്ട്രോഡ് വയർ കൊടുത്തിട്ടുണ്ടാവും. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ടാൻഡം വയർ എന്ന് പറഞ്ഞാൽ 2 കൊടുത്തിട്ടുണ്ടാവും. ആ 2 എന്താണ്, 2 സെപ്പറേറ്റ് പവർ സോഴ്സ് ഉണ്ടാവും. അതാണ് ടാൻഡം വയർ. ഇനി മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ ടാൻഡം ടിൻ വയർ. അതെന്തായിരിക്കും, ഒരു പവർ സോഴ്സിൽ നിന്ന് തന്നെ 2 വയർ. അപ്പോൾ ടോട്ടൽ 4 വയർ ഉണ്ടാവും. ഒരു പവർ സോഴ്സിൽ നിന്ന് 2 വയർ, വേറൊരു പവർ സോഴ്സിൽ നിന്ന് 2 വയർ. അത് ACയോ DCയോ കൊടുക്കാം. ഓക്കെ, പിന്നെ മൾട്ടിപ്പിൾ വയർ കൂടുതലായിട്ട്, 4ൽ കൂടുതൽ, അതിൽ കൂടുതൽ വയർ കൊടുക്കണമെങ്കിൽ നമ്മൾ എന്ത് പറയുക, മൾട്ടിപ്പിൾ വയർ എന്നും പറയും. ഇങ്ങനെ 5 ടൈപ്പായിട്ട് സബ്മേർജ്ഡ് ആർക്ക് വെൽഡിങ് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് ബേസിക് ആയിട്ട് സബ്മേർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൻ്റെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ.
ഒരൊറ്റ വ്യത്യാസമുള്ളൂ, ഒരു ഗ്രാനുലാർ ബ്ലാങ്കറ്റ് ഉണ്ടാവും, ഗ്രാനുലാർ ഫ്ലക്സിൻ്റെ ഒരു ബ്ലാങ്കറ്റ് ഉണ്ടാവും. ആ ബ്ലാങ്കറ്റിൻ്റെ അടിയിലാണ് എന്ത് സംഭവിക്കുന്നത്, വെൽഡിങ് സംഭവിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ്. ഹൈ ക്വാളിറ്റി വെൽഡിങ് നമുക്ക് ഇതുകൊണ്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്തുണ്ട്, പൊറോസിറ്റി, അണ്ടർകട്ട് പോലുള്ള വെൽഡിങ് ഡിഫക്റ്റ് നമുക്ക് ഒഴിവാക്കാം. അതേപോലെ തന്നെ സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഹൈ പെൻട്രേഷൻ നമുക്ക് പോസിബിൾ ആണ്. അപ്പൊ ലാക്ക് ഓഫ് പെൻട്രേഷൻ എന്നുള്ള വെൽഡിംഗ് ഡിഫക്റ്റ്, അത് വെൽഡിംഗ് ഡിഫക്റ്റ് നമുക്ക് ഒന്നിൽ കൂടുതൽ മെയിൻ ആയിട്ട് വരുന്ന പൊറോസിറ്റി, അണ്ടർകട്ട്, അതേപോലെ ലാക്ക് ഓഫ് പെൻട്രേഷൻ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവോയ്ഡ് ചെയ്യാം. പൊറോസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ വെൽഡിംഗ് സോണിൽ എയർ ബബിളൊക്കെ എൻട്രാപ്പ് ചെയ്യുന്ന ഡിഫക്റ്റ് ആണ് എന്ത്, പൊറോസിറ്റി എന്ന് പറഞ്ഞാൽ. അണ്ടർകട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂ പോലെ മുകളിൽ ഉണ്ടാവുന്നതാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇനി വരുന്നുണ്ട്. ലാക്ക് ഓഫ് പെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൻട്രേഷൻ കുറവ്, നമ്മൾ വെൽഡിംഗ് മോൾട്ടൺ മെറ്റൽ താഴെ വരെ റൂട്ട് വരെ എത്താത്തതാണ് ലാക്ക് ഓഫ് പെൻട്രേഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഡിഫക്റ്റ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് പ്രോസസ്സ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ പറഞ്ഞു ഫില്ലർ റോഡ് അല്ലെങ്കിൽ ഫീഡ് റോഡ് പല രീതിയിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് പ്രോസസ്സിന്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ് അത് ഹൈ ഡെപ്പോസിഷൻ റേറ്റ് ആണ്. ഇതിനെന്താണ്, ഹൈ ഡെപ്പോസിഷൻ റേറ്റ് ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, പിന്നെന്താണ്, നമുക്കറിയാം ഒരു അൾട്രാവയലിൽ സാധാരണ വെൽഡിങ് ചെയ്യുമ്പോൾ ഒരു അൾട്രാവയൽ റേഡിയേഷൻ ഒക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. അതേപോലെയുള്ള ഒരു റേഡിയേഷനും എന്തില്ല, സബ്മേർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൽ ഉണ്ടാവാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കൂടിയാണ്, ഒരു മെയിൻ അഡ്വാൻറ്റേജ് ആണ് നോ റേഡിയേഷൻ. കാരണം നമുക്ക് അതിന്റെ ഫ്യൂംസോ റേഡിയേഷനോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. അതുകൊണ്ട് നോ റേഡിയേഷൻ ഇൻ സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് പ്രോസസ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ മെയിൻ ഡിസഡ്വാൻറ്റേജസ് നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെൽഡിങ് ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് ആ എഡ്ജ് പ്രിപ്പറേഷൻ എന്താണ്, പ്രീഷ്യസ് ആയിരിക്കണം, നല്ല ക്ലീൻഡ് വെരി വെൽ നമ്മൾ എന്ത് ചെയ്യണം, എഡ്ജ് പ്രിപ്പയർ ചെയ്യണം. അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഇത് ഹൈ ഓപ്പറേറ്റിംഗ് എഫേർട്ട്, ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ എഫേർട്ട് കൂടുതലാണ് സ്വാഭാവികമായിട്ടും ഇതിൽ. പിന്നെ നമുക്ക് തിക്നെസ് കുറഞ്ഞ മെറ്റൽ എന്ത് ചെയ്യാൻ പറ്റില്ല, സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് ഉപയോഗിച്ച് വെൽഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ 5 മില്ലിമീറ്റർ താഴെ ഉള്ളതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, താഴെയുള്ള പ്ലേറ്റ് നമുക്ക് സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റില്ല. ഹൈ തിക്ക് പ്ലേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയാം, ഹൈ തിക്ക് പ്ലേറ്റ് നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഡിസഡ്വാൻറ്റേജിൽ തിൻ പ്ലേറ്റ്, അതായത് തിക്ക് പ്ലേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വെൽഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയാം. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ ആണ്. ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഷിപ്പ് ബിൽഡിംഗ്, അതേപോലെ നിക്കൽ ബേസ് അലോയ്, ഷിപ്പ് ബിൽഡിങ്ങിലും മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് സബ്മർജ്ഡ് ആർക്ക് വെൽഡിംഗ് ആണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നിക്കൽ ബേസ് അലോയ് ഒക്കെ നമ്മൾ സാധാരണ ഈ സബ്മർജ്ഡ് ആർക്ക് വെൽഡിംഗ് പ്രോസസ്സിലാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും ബേസിക് കാര്യങ്ങളാണ് സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് പ്രോസസ്സിൽ വരുന്നത്. ഇനി നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ കണ്ടു നോക്കാം. വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്ലെക്സ് പ്രൊവൈഡ് ചെയ്യണതെന്നും ആ വെൽഡിങ് എങ്ങനെ ചെയ്യണമെന്നുള്ളതും മനസ്സിലാക്കാം. ഓക്കെ. SAW, or Submerged Arc Welding, is a welding process using a wire under a solid flux protection. The entire welding operation is done under flux protection with no spatters, no visible arc, and is also limited to flat or horizontal joints. In comparison with GMAW, SAW uses larger diameter wires with very high current. This process is generally used to weld thick parts and on applications requiring high deposition rate. It can be used in direct current with a positive electrode. For larger deposits, it is also possible to use twin wires, where 2 wires are fed into the joint using the same power source. Another configuration is to feed multiple wires, commonly known as tandem twin, where one welding head uses direct current to feed 1 wire into the joint, while another head feeds 2 wires using alternative current. Direct current is not used on both welding head to diminish the magnetic field interaction produced by both arcs.
സബ്മേർജ്ഡ് ആർക്ക് വെൽഡിംഗ് SAW എന്താണെന്ന് നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. താങ്ക് യു.